ഹലോ നമസ്കാരം. പുണ്യ ആൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇംഫാലിലേക്ക് പോകുന്ന റൂട്ടിലാണ്. അന്നേരം ഒരു പെട്രോൾ പമ്പിലാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്തത്. ആ പെട്രോൾ പമ്പിൽ തന്നെയാണ് കിടക്കുന്നത്. ഡീസൽ അടിക്കാൻ വേണ്ടിയൊക്കെ കയറിയതാ. ഡീസൽ അടിക്കാൻ വേണ്ടി നിൽക്കുക, അതുകൊണ്ട് വിളിച്ചോണ്ട് പോകുന്നത് പറയാൻ. അല്ല, ഞാൻ പോയിട്ട് വരട്ടെ. കാർഡ് സ്വൈപ്പ് ചെയ്യാൻ വേണ്ടി കേട്ടോ, കാർഡൊക്കെ സ്വൈപ്പ് ചെയ്തിട്ടോ. അപ്പൊ നമ്മള് നിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ലാസ്റ്റ് നമ്മള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സുമോ കിടക്കുന്ന തൊട്ടപ്പുറത്തെ വീട്ടിലായിരുന്നു കഴിഞ്ഞ ദിവസം പ്രശ്നം നടന്നു പറഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ രാത്രി ഞങ്ങൾക്ക് ഒരു ശകലം പോലും ഉറങ്ങാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ കിടന്ന് വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നും പറഞ്ഞ് കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര പ്രശ്നമായിട്ട് അടി ബഹളമൊന്നും വേണ്ട. സിനിമയിൽ കാണുന്ന പോലുള്ള അടിയായിരുന്നു അന്ന് ഇവിടെ. പലയിടത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊതിരി അടി, അതിനകത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം പറക്കിയിട്ട് അടിയായിരുന്നു. അടിച്ചടിച്ച് അവസാനം പെട്രോൾ പമ്പിൻ്റെ അവിടം വരെ അടിയുടെ ഒഴിവായി. കാരണം ഇവിടം വരെ ആൾക്കാർ കയറി അങ്ങോട്ടും ഇടും പ്രശ്നം. ഞങ്ങളുടെ വണ്ടി ആണെങ്കിൽ അവിടെ ഇങ്ങനെ സൈഡിലാണ് നമ്മൾ ഒതുക്കിയിട്ടിരുന്നത്. ഞങ്ങൾ പിന്നെ വണ്ടിക്കകത്ത് നിന്ന് വെളിയിൽ ഇറങ്ങില്ല. കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ പ്രദേശത്തുള്ളവരല്ല, എല്ലാവർക്കും ഞങ്ങളെ തൊട്ട് അറിയത്തില്ല. ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ സ്ഥലം തന്നെ ഒരു വ്യക്തിക്കേ ഉള്ളൂ ഞങ്ങളെക്കുറിച്ച് അറിയുന്നത്. പുള്ളി അവിടെ നിന്നിട്ട് ആരാണ്ടോടൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്, ഇതുകൊണ്ട് ഇവർ ഇവിടുന്ന് വന്നതാണ് എന്നിടത്ത് പോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള അറിവേ ഉള്ളൂ, അല്ലാതെ വേറെ ആർക്കും ഞങ്ങളെക്കുറിച്ച് അറിയത്തില്ല. പിന്നെ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അടി എന്തായാലും ഞങ്ങൾക്കും കിട്ടും. കാരണം ആരുടെയെങ്കിലും കൂടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതെന്നും പറഞ്ഞായിരിക്കും അടി കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വണ്ടിക്ക് അതുപോലും ഇറങ്ങാതെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ഇവിടെ അതിനകത്തിരുന്ന് ഭയങ്കര വേളം. രണ്ട് മണി വരെ ഈ ബഹളം ഇങ്ങനെ തുറന്നുകൊണ്ടായിരുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റില്ല, വെറുതെ എണ്ണിട്ടിരുന്ന് സമയം കളഞ്ഞു തരും. അപ്പോൾ അതിൻ്റെ ഇച്ചിരി ക്ഷീണവും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്ന് പോകുന്ന ഇംഫാലിലേക്കുള്ള യാത്രയിലാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ മണിപ്പൂർ കയറിയിട്ട് ഇംഫാലിൽ പോകാനുള്ള റോഡ് ഇങ്ങനെ വളവും തിരിവും കുന്നും കയറ്റം ഇതൊക്കെയാണ്. അപ്പോൾ എത്രത്തോളം സമയമെടുത്ത് അങ്ങ് ചെല്ലുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാൻ വേണ്ടി, ഡീസൽ അടിച്ചിട്ട് യാത്ര തുടങ്ങാൻ വേണ്ടിയാണ് ഇവിടെ വന്നപ്പോഴത്തേക്ക്. മണിപ്പൂർ നമ്മൾ കയറിയപ്പോഴത്തേക്ക് ഇവിടെ ഡീസലിൻ്റെ റേറ്റ് 85 രൂപയാണ്. അപ്പോൾ കാർഡ് സ്വൈപ്പ് ചെയ്യാൻ പോയിട്ട് ഇനി എത്തിയില്ല. ഇപ്പോൾ വരും, വന്നിട്ട് നമ്മൾ കാർഡൊക്കെ സ്വൈപ്പ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം. പെട്രോൾ പമ്പിന് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നതേ ഉള്ളൂ. പക്ഷേ അടിപൊളി കാഴ്ചകളാണ്. അടിപൊളി കാഴ്ചകളെന്ന് പറഞ്ഞാൽ രണ്ട് കണ്ടില്ലേ, ഒന്നും കാണാൻ ഒക്കത്തില്ല. അത്രയ്ക്ക് കട്ടയ്ക്ക് കോടമഞ്ഞ് കയറി അടിച്ച് കിടക്കുവാണ്. താഴോട്ട് മുകളിലോട്ട് കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇന്ന് കാഴ്ച കാണാനുള്ള സൗകര്യമില്ല. കാരണം ഒന്നാമത്തെ കാര്യം റോഡ് ഫുള്ള് പൊടിയാണ്, വണ്ടി പോകുന്നതിൻ്റെ പൊടിയുണ്ട്. അതുപോലെ ഇങ്ങനെ ചുരമല്ല, ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നതുകൊണ്ട് നമുക്ക് വണ്ടി ഓരോടുത്ത് നല്ലപോലെ ഒതുക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ വണ്ടി ഒതുക്കിയിട്ട് ഈ കാഴ്ച കാണാനായിട്ട് ഇറങ്ങിയാണ്. എന്തോ ഫ്രണ്ടിലോട്ട് നോക്കുക, ഒന്നും കാണാൻ പറ്റാത്ര രീതിയിൽ കോടയടിച്ച് കയറി കിടക്കുവാണ്. ഈ മലയുടെ മണ്ടയ്ക്ക് ഒരു ചെറിയ ഒരു ചൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു വെയിലടിക്കുന്നുണ്ട്, പക്ഷെ താഴെ ഫുള്ള് മഞ്ഞാണ്. ഇല്ല കൂടെ ഒരു നടക്കുന്ന വഴിയൊക്കെ കാണുന്നുണ്ട്. എങ്ങോട്ടാണെന്നൊന്നും അറിയത്തില്ല. ഒന്ന് ചെറുതായിട്ട് നടന്നു നോക്കാം, ഇനി വല്ല വീടുകളിലേക്കാണോ. ഓ, ഇതിങ്ങനെ താഴോട്ട് കിടക്കുവാടോ. താഴോട്ടുണ്ട് വഴി കേട്ടോ. ആ, കുറച്ച് ഞാനൊന്ന് താഴോട്ട് വന്ന് നോക്കിയാണ്. കണ്ടില്ലേ, ഇനിങ്ങനെ താഴോട്ട് കിടപ്പുണ്ട്. ഇങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോകാനുള്ളതാണ്. ഇതുപോലെ വാഴകളാണ്, ഇവിടെ ഫുള്ള് വാഴകളുണ്ട്. വാഴ കൊലച്ചൊക്കെ നിൽപ്പുണ്ട്. കണ്ടില്ലേ, ഇവിടെ എല്ലാം വാഴയാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കൊലയുണ്ട്. പക്ഷെ ഇത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആരാണ്ട് നട്ടേക്കുന്ന, ഇത് നമ്മൾ കാട്ടുവാഴയല്ല. ഇത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ചിലപ്പോൾ പണി കിട്ടും. ആണല്ലേ, കൊലച്ചിപ്പുണ്ട്. ആ വാഴയൊക്കെ കൊലച്ചിരിക്കുക. തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. ചെറിയൊരു വെയിലുമൊക്കെ അടിക്കുന്നുണ്ടെങ്കിലും തണുപ്പുണ്ട്. ഏതായാലും മേപ്പോട്ട് യാത്ര മുന്നോട്ട് പോവാം. മുന്നോട്ട് വന്ന് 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 നമ്മളിവിടെ വണ്ടി ഒരിടത്ത് നിർത്തിയതാണ്. നിർത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റിവർ ഉണ്ടായിരുന്നു. ആ റിവറിൻ്റെ സൈഡിലായിട്ട് നിർത്തിയതാണ്. ഇറാങ് അല്ലേ, ഇറാങ് റിവർ എന്നാണ് അതിൻ്റെ പേര്. അപ്പം അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ, ഹാപ്പി ന്യൂ ഇയർ. ഇത് നമ്മൾ ആദ്യമേ പറയണ്ടായിരുന്നു, ആദ്യം പറയാൻ വിട്ടുപോയി. അന്നേരത്തെ ആ ഒരു ഇൻട്രോ പറഞ്ഞ ആ തുടക്കത്തിൽ മറ്റുള്ള അതൊക്കെ പറയാനായിട്ട് വന്നേ. അപ്പം പുള്ളിക്കാരൻ വിളിച്ചു, മറ്റേ കാർഡ് കാർഡിൻ്റെ കാര്യങ്ങൾക്ക്, അല്ലാതെ അവിടെ നമ്മുടെ ക്യാഷ് ഇല്ലായിരുന്നു. അന്നേരം കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അന്നേരം അവിടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ട്. അന്നേരം നെറ്റ്വർക്ക് കിട്ടിയ സമയത്ത് ക്യാമറ തിരിച്ചോട്ടെ. പിന്നെ കണ്ണിലോട്ട് സൂര്യപ്രകാശം അടിച്ചു. കാണണ്ടല്ലേ, ഈ നമ്മൾ റിവർ കാണുന്നതിന് മുമ്പ് താണ്ട് ഇവിടെ ഒരു വീടുണ്ട്. പക്ഷേ വീട്ടിൽ ആരും ഇല്ല, അവരൊക്കെ ജോലിക്ക് പോയതായിരിക്കും എന്ന് തോന്നുന്നു. ഒരു വലിയൊരു മുലയാണ് കണ്ടോ, അതിൻ്റെ അടിയിലായിട്ടാണ് ഈ ഇത്രയും ദൂരം ഓടി വന്നിട്ട് ഇവിടെ ഒരു വീടാണ്. അതുപോലെ രാവിലെ ഈ ഇംഫാലിലേക്ക് പോകാൻ രണ്ട് റൂട്ടുണ്ട്. നമ്മൾ
ഇവിടുന്ന് പിന്നെ സിൽച്ചറയിൽ നിന്ന് വരുന്ന സമയത്ത് അതിൽ ഏകദേശം ഒരു 100 കിലോമീറ്ററോളം ഓടി കഴിഞ്ഞിട്ടാണ് ഈ ഒരു റൂട്ട് നമുക്ക് കിട്ടുന്നത് അല്ലേ. ആ ഈ റോഡ് കിട്ടുന്നത്, ആ അതായത് അതുകൊണ്ട് മെയിനായിട്ട് വേറെ രണ്ട് റോഡ് കാണിക്കുന്നുണ്ട്. അതിൽ പിന്നെ ഈ എന്തോ തൊർബോഗോ അങ്ങനാണ്ട് പറയുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് വലത്തോട്ട് തിരിഞ്ഞു വരണം. ആ റൂട്ടിൽ കൂടെ വരുന്നുടനെ വഴി ഒരുമാതിരി നല്ല റോഡാണ്, കുഴപ്പമില്ല. മറ്റേ റൂട്ടിൽ ഉള്ളു കച്ചടയാണ്, മീൻസ് കുണ്ടും കുഴിയാണ്. പ്ലാവ്, ആ പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാവ് നിൽക്കുന്നു 1, 2 പ്ലാവ് നിപ്പുണ്ട്, 1 ഓമ നിപ്പുണ്ട്, വാഴ നിപ്പുണ്ട്. റോബസ്റ്റാ. ഇന്നലെ നമ്മൾ ഇങ്ങോട്ട് വന്നിടത്ത് ഒരു വീട്ടിൽ ഷീറ്റ് ഉണക്കാണ്ടായിരുന്നു, അത് പലരും കാണാൻ പറ്റിയില്ല. നോക്കട്ടെ. ആ ഇവിടൊക്കെ വാഴക്കൃഷിയുണ്ട് കേട്ടോ. ഇതൊന്നും കാട്ടുവാഴയാന്നും പറഞ്ഞ് വെട്ടാഞ്ഞ കാര്യമായി. ഇത് വീട്ടിൽ ആരും ഇല്ല. നമ്മളന്നേരം കൂടുതലായിട്ട് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ എവിടുന്നെങ്കിലും കണ്ടിട്ട് വിറയിലെല്ലാം തോക്കുമുണ്ട്, എടുത്ത് വെടിവെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പറയാൻ വേണ്ടാലും. ഇവിടെയാണ് അവരുടെ ടാങ്ക്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാട്ടെ. ഇവരെ ഈ വീടൊക്കെ വെക്കുന്നത് കൂടുതലും ടിൻഷീറ്റ് കൊണ്ട് ഇങ്ങനെയുള്ള ഇത് വെച്ചിട്ടാണ് വെക്കുന്നത്. ഇതെല്ലാം വെച്ചിട്ടുണ്ട്, മുളയും അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കൂടുതൽ വീട് കെട്ടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ ആ പമ്പി നിൽക്കുന്ന സമയത്ത് ഒരാളുമായിട്ട് സംസാരിക്കാനായി. അന്നേരം പുള്ളി പറഞ്ഞത് ഇവിടെ ഒരു ഇഷ്ടിയേക്ക് എങ്ങാണ്ട് 20 രൂപയ്ക്ക് കൂടുതൽ വിലയാണ്. അത് ഇംഫാലി എന്ന് പറഞ്ഞാൽ അന്നേരം അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ചാർജും എല്ലാം കൂടി ആവുമെന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ് ആവും. അതുകൊണ്ടിട്ടാണ് അവർ ഇങ്ങനത്തെ വീട് കൂടുതലായിട്ട് വെക്കുന്നത്. അതാകുമ്പോൾ ഒരു 40,000 രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട് അവർക്ക് നല്ലൊരു വീട് പണിയാവുന്നതാണ് പറഞ്ഞത്. ഇവിടെ അതിൻ്റെ തൊട്ട് മുമ്പിലുണ്ട് 2 കല്ലറ. ആ കല്ലറ ഉണ്ട്. അകത്തോട്ട് കയറുന്ന വഴി അവരിങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അകത്തോട്ട് കയറുന്ന അവിടെ ഇങ്ങനെ മുള ഈറായൊക്കെ വെച്ച് അതിൻ്റെ ഒരെണ്ണം എടുത്ത് അറിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ വെച്ച് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് 2 സൈഡിലായിട്ട് നമുക്ക് തെങ്ങ് അതുകൊണ്ടുള്ള ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കമുകാന്ന്, തെങ്ങാവാൻ സാധ്യതയില്ല. അപ്പോൾ കവുങ്ങ്, കമുകന്നെ തെങ്ങല്ല, സോറി കേട്ടോ, തെങ്ങാവാൻ സാധ്യതയില്ല, കവുങ്ങാണ്. രണ്ട് പേരുടെ പേരും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇപ്പൊ ഈ അടയ്ക്ക് എങ്ങാണ്ടാന്ന് തോന്നല്ലോ അവിടെ ഇങ്ങനെ 2000 റീത്തൊക്കെ കൊണ്ടുപോയി. ആഗസ്റ്റില് മരിച്ചതാണ് ഒരാൾ, 2021 1/14 അതിന്റെ റീത്തൊക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ കൊണ്ടുവച്ചത്. ഏതായാലും നമ്മൾ ആ റിവർ കാണാനായിട്ട് ഇറങ്ങിയാണ്, അന്നേരമാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ആ വീട്ടിലോട്ട് നമുക്ക് ആളില്ലാതെ ചെന്ന് കയറിയിട്ട് ഇനി ഈ പറഞ്ഞ പോലെ നെഞ്ചത്ത് ഊട്ടൊക്കെ വീണിട്ട് നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഏതായാലും റിവറിന്റെ അക്കിലോട്ട് തന്നെ പോകാം. നമുക്ക് ഇവിടെ നിന്ന് കാഴ്ച കാണാനായിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഈ ഈറയൊക്കെ വെച്ച് അതിന് മുകളിൽ വാഴച്ചപ്പൊക്കെ വെച്ച് ഇങ്ങനെ ഒരു സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഹട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഇരുന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ ഇരുന്നു കഴിഞ്ഞാൽ ഒടിച്ച് കാലത്ത് അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം. അപ്പോൾ താഴോട്ടിറങ്ങാം, ഇറങ്ങിയോക്കാം. ചെറിയൊരു വഴിയേ ഉള്ളൂ, എവിടം വരെ ഉണ്ടെന്ന് അറിയത്തില്ല. എന്താ അതുപോലെ വേറൊരു കാര്യം, ഈ ഇവിടെ ഇതിനകത്തെ കല്ല്, ഇതിനകത്ത് ഉരുളം കല്ല്, ഇതിൻ്റെ ചെറുതല്ല വലുതുണ്ട് അല്ലേ, വലിയ കല്ല് പൊട്ടിച്ചതിന്റെ. ഈ കല്ല് പൊട്ടിച്ചിട്ടാണ് ഇവര് ഇവിടെ മെറ്റലായിട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എടുക്കുന്നത്. അത് നമ്മളിങ്ങോട്ട് വരുന്നിടത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ആ പിന്നെ സിൽച്ചർ കഴിഞ്ഞിട്ട് ആ നമ്മളെ വലിയൊരു ഇത് കയറി വന്നല്ലോ, എന്തുവാ കുന്ന്, ആ മല, മല, അതന്നെ. അന്നേരം അവിടെ എല്ലാം നിന്ന് ആൾക്കാർ നിന്ന് ഇത് പൊട്ടിക്കുന്നുണ്ട്. ക്രഷർ വളരെ കുറവാണ്, ഉണ്ട് എങ്കിലും കുറവാണ്. ഇവിടെ നമ്മളിതിന്റെ താഴോട്ട് നടന്ന് തന്നോണ്ടിരിക്കുന്നുണ്ട്. ഇവിടം വരെ എത്തിയപ്പോ തന്നെ അതിന്റെ കളറൊക്കെ ഒരു പച്ച കളർ വെള്ളത്തിന്റെ ഫുള്ള്. അതിനെ നമുക്ക് പറ്റുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഇവിടെ ഇന്ന് നോക്കുന്നോണ്ടാണോ എന്തോ അറിയത്തില്ല, ആ കളർ എന്തോ എന്നുള്ളത്. എന്തായാലും ഒഴുക്കുള്ള വെള്ളമാ, വെള്ളം നല്ലൊരു ഒഴുകി പോകുന്നുണ്ട്. കണ്ടോ അതിന്റെ തൊട്ടടുത്തുള്ള മരം നോക്കി, വലിയൊരു മല. നമ്മളതിലെ കൂടെ ഒക്കെ കറങ്ങി അടിച്ച് ഇവിടം വരെ എത്തിയത്. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇതിന്റെ താഴെ എത്തിയിട്ടുണ്ട്. ചാടി മരത്തിലൊക്കെ കയറി പോകാം, പുളിത്തിരിക്കോ എന്നൊക്കെ നോക്കിട്ടൊക്കെ പോണേ. കാരണം അതിൽ വേരോടെ ആ മരം കടവഴുകി വീണ കേട്ടോ. നല്ല തണുപ്പുണ്ട് താഴെ വന്നപ്പോഴത്തേക്ക്, നല്ല തണുപ്പ്. വണ്ടി അവിടെ മേലെ കിടപ്പുണ്ട്, എന്ത് കാണുന്നില്ല. ഇവിടെ ഇറങ്ങാനുള്ള, പക്ഷെ ഇവിടെ ഈ മണ്ണായതുകൊണ്ടേ നമ്മൾ ചവിട്ടുന്നതനുസരിച്ചിട്ട് താന്നു താന്ന് പോകുന്നുണ്ട്. ഇവിടെ ഒരു പച്ച കളറാ വെള്ളത്തിന്, അവിടെ നമ്മൾ കണ്ട ആ മേളിൽ നിന്ന് കണ്ട രീതി തന്നെ. ഓണൊക്കെ അടിക്കണം, ആരാന്നാ എന്തുവാന്നാ ഒരു പിടിയില്ല.
വണ്ടി കാണാൻ പറ്റത്തില്ലെങ്കിൽ ആ ഹട്ട് ഇവിടെ കണ്ട് കാണാൻ പറ്റും, അതാണ് ആകെ ഒരു ആശ്വാസം. ആരെങ്കിലും ഉണ്ടോ നമ്മൾ അവിടെ വന്നെങ്കിലും വിളിക്കുമല്ലോ. ഇതങ്ങ് നെടുനീളത്തിൽ കിടക്കുന്ന റിവർ ഒത്തിരി ഉണ്ട്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം ഇതിന്റെ കൈവഴികൾ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. മതിയോ കഴിഞ്ഞോ? ആ രണ്ട് ഇതേക്ക്, ഇത് ഉണങ്ങിയ ശിഖരം, പച്ചപ്പുള്ള ശിഖരം, ഇതിന്റെ രണ്ട് സൈഡ്. ശരിയാ, ഞാൻ ശ്രദ്ധിച്ചില്ല. നമ്മൾ അതിനടുത്ത് ഇറങ്ങുമ്പോഴൊക്കെ ശ്രദ്ധിക്കണ്ടായ. ആ ഇനി അതിനകത്ത് കയറി, അതാവുമ്പോ പച്ചയല്ലേ, വിശ്വാസം അല്ല. താക്കോലെടുത്തിട്ട് അയ്യാ എന്നിട്ട് പറ. ഇതേ ഇതെന്താ പറയാന്നറിയോ? എന്താ മുകളിലൊരു കാണിക്കുന്ന നോക്കിയേ, അത് പറഞ്ഞേ പിടിയോ. എന്ത് വന്നു എനിക്കറിയത്തില്ല, വേണ്ടോ ചോദിച്ചു. കഷ്ടം, ഞാൻ വിചാരിച്ചു ഇത്രക്കൊക്കെ അകല് വളർന്നോന്നുള്ളത് എന്തായി പോയി. അതെന്താന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചേ. ഇത് നമ്മുടെ ഓ ഇതിനകത്ത് ഏതാണ്ടൊക്കെ പുഴുവൊക്കെ ഉണ്ടല്ലോ. താഴോട്ടം കിട്ടിയത് വേണ്ടോ? വാവ്, ഇത് ഇങ്ങനെ സാധാരണ ഈ അത്തിപ്പഴത്തിനകത്തും വരുന്ന, പക്ഷെ ഇത് അത്തിപ്പഴമൊന്നുമല്ല. ഇതിനകത്ത് ഏതാണ്ട് പ്രാണിയൊക്കെ ചാടുന്നു. ആ ഇവിടെ ഇങ്ങനെ കയറി നടക്കാനൊക്കെ നല്ല വീതി ഉണ്ട് കേട്ടോ. ഇത്ര എന്തോ വലിയ മരം വരുന്നത്, വലിയ മരം അവിടെ വീണിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഈ വലിയ മഴ മഴ സമയത്ത് അങ്ങോട്ട് കടവിലേക്ക് വീണായിരിക്കും. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിൽ, ആഴമുണ്ട്. അപ്പൊ കൂടുതൽ ഒന്നും കളിക്കണ്ട, ചിലപ്പോ മുതലേ ചീങ്കണ്ണിയോ ഒക്കെ കാണും. വാ വരുവാ വരുവാ വരുവാന്നേ. അവിടെ എന്നിട്ട് ആരാണ് ഉത്തരേരണ്ടേ ഹോൺ അടിച്ച് അല്ലിപ്പെടുത്തു ആരെന്നറിയത്തിൽ. അവണ്ട് അവിടെ മേലോട്ട് കയറി പോവാ. അപ്പൊ ഇങ്ങോട്ട് കയറി ഇറങ്ങണ്ട്. ഇവിടെ ഒരു ചെറിയ വീട് പോലെ ഉണ്ട് കേട്ടോ. വീടാണോ? ആളില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ തീ കൂട്ടാനുള്ള സൗകര്യം ഉണ്ട്. ഇത് മറ്റേ അവരിലെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അടി ഇത് തീ വെച്ചട്ടെ. ഈ ഇതൊക്കെ വേവിക്കുന്നില്ല. ഇവിടെ ബെഡ്ഷീറ്റ് കിടപ്പുണ്ട് കേട്ടോ. ആള് കാണും, ആളുള്ളതാ. ഇനി പുള്ളിയോട് ചോദിക്കാതെ കയറി എന്ന് പറഞ്ഞ അടുത്ത് അടിയറങ്ങി. പക്ഷെ ഇതിന്റെ എല്ലാത്തിനും മുന്നിൽ ഇവരിങ്ങനെ ഈ വേസ്റ്റ് ഇടാൻ വേണ്ടി ഒരു കൂടെ ശരിയാക്കുന്നുണ്ട്. അവിടെ നിന്ന് ആരോ ഹോൺ അടിക്കുന്നു. എന്തു തരത്തിൽ ഇനി അവിടെ വണ്ടി ഇട്ടതിൻ്റെ പ്രശ്നമാണോ അവിടെന്നറിയില്ല. അയ്യോ, ഒരു ഹെൽമെറ്റ് ധാരി അവിടെ കൊണ്ട് ആരാന്നറിയത്തില്ലല്ലോ. നോക്കട്ടെ, കഴിഞ്ഞ ദിവസത്തേക്ക് കൂട്ട് നമ്മൾ പോയപ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് ചോദിക്കാതെ എന്തിനാണ് അയാളോട് ചോദിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ. അതുകൊണ്ട് വല്ലതും ആണ് ഇവിടെ കയറി വന്നവിടത്തേക്ക് ആളുകളെ കിട്ടിയിട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ രണ്ട് ബൈക്ക് വെട്ടിട്ടുണ്ട്. ടി എൻ ഡി സ്റ്റേഷൻ വണ്ടിയാണ്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനക്കാരാണ് കേട്ടോ. ഇവരിങ്ങനെ കൂടെ പോയപ്പോൾ അവിടെ വണ്ടി കണ്ടുകൊണ്ട് നിർത്തിയെന്ന് പറഞ്ഞു. ഹായ് ബ്രോ. ഹായ് ബ്രോ, ഏത് വിശേഷം? സോ വിശേഷം. പേരെങ്ങനെ? പേര് ജയ്മുണി, ഇവർ വസന്ത്. നിങ്ങൾ എത്ര ആളാണ് ഇറങ്ങിയിട്ട്? 33 33. എവിടെയൊക്കെ പോയേക്കുന്നു? നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് പണത് ഡയറക്റ്റ് നേപ്പാൾ. നേപ്പാൾ നേപ്പാൾ അവിടെ സുത്തിട്ട് கீழே வந்து டார்ஜிலிங். எப்படி நம்ம தமிழும் மலையாளமும் மிக்ஸ் ஆகி வரும்? அங்கிருந்து டார்ஜிலிங், டார்ஜிலிங் டு சிக்கிம். கரெக்டா? டார்ஜிலிங் சிக்கிம், சிக்கிம் டு வந்து பூட்டான். பூட்டான் பார்டர், பூட்டான் போனோம். சிக்கிம்ல இருந்து ஒரு 130 கிலோமீட்டர் போயாச்சு. பட் அவட இந்தியன் ஆர்மி அலோவ் செஞ்சு, அவட பூட்டான் ஆர்மி அலோவ் செஞ்சிட்டு இல்ல. ஸோ பார்டர்ல மாத்திரம் அப்படி காலை வச்சுட்டு வெளியே வந்தாச்சு. அங்கிருந்து நேரா மேகாலயா, அசாம், மேகாலயா, மேகாலயால சிறப்புஞ்சி, அப்புறம் தௌக்கி போல. தௌக்கி போல போயில்ல, தௌக்கு போயிட்டு இல்ல. பிகாஸ் ஒரு டபுள் டெக்கர்னு ஒரு பிளேஸ் போயிட்டு, அப்புறம் நல்ல வில்லேஜ் லைஃப். ஸோ அதை கழிச்சுட்டு அப்புறம் நேரா எங்க வந்தோம்? நெக்ஸ்ட் நெக்ஸ்ட் வந்து அருணாச்சல். அருணாச்சல் தவாங், அசாம் வழியா அருணாச்சல் போய். தவாங் போக முடியல, சீலா பாஸ். தவாங் மேல போக முடியல. நாங்க போன நேரத்துல பனி வள்ளிய ஸ்னோ அவிட. ஸோ அங்க முடிச்சுட்டு நேரா நாகாலாந்து. நாகாலாந்து, நாகாலாந்துக்கு அப்புறம் மணிப்பூர், மணிப்பூர்ட்டு இப்போ நேராக மிசோரம் வந்து. இன்னும் எத்தனை வருஷத்தை விட ட்ரிப் ஆகி பிளான் செய்தாங்க? மேக்ஸிமம் இன்னும் இப்போ ஆல்ரெடி ஒரு இன்னைக்கு வந்து 33 கம்ப்ளீட் ஆகிட்டு. கம்ப்ளீட் மேக்ஸிமம் ஒரு 7 ஒரு 40 40 ட்ரிப் கம்ப்ளீட் ஆகிடும். எந்த நீங்கள் ஒர்க் செய்யணும் அதோ? நம்ம ஃபுல் டைம் யூடியூபர். யூடியூபர் அவர் படிச்சுட்டு இருக்கு, பிஜி காலேஜ் ஸ்டூடெண்ட். அவர் ஏதோ யூடியூப் சேனல் எங்கன்னா பேர் என்ன? பேர் இவ்வளோ உண்டு, 3G ஆட்டோ எக்ஸ்பர்ட். യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാം ഉണ്ട്. അപ്പൊ കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ വണ്ടി കണ്ടുകൊണ്ട് നമ്മളെ വിളിച്ചല്ലോ. സാറിന് എല്ലാരും ഇങ്ങനെ യാത്ര ചെയ്തങ്ങ് പോകത്തുള്ളൂ, അത് ശ്രദ്ധിക്കത്ത് പോലും ഇല്ല. ആക്ച്വലി നമ്മ രണ്ടു ദൂരമാ ലോങ് ഡ്രൈവ് പണിട്ട് ഇരിക്കുന്നോ. എനിക്ക് എന്നാ, നമ്മ
சவுத் இந்தியன் பைக்ஸ் வந்து பார்க்க முடியல. அப்படியே நம்ம சவுத் இந்தியன் யாராவது பார்த்து நம்மள நம்ம வண்டியை பார்த்து அவங்க வந்து பேசினா கூட லைட்டா மலையாளத்துல பேசுவாங்க. இல்ல இல்ல பரவாயில்ல, மலையாளி எல்லாருக்குமே தமிழ் புரியும், நமக்கு தான் மலையாளம் புரியாது. தமிழ்நாட்டில் நாங்கள் 28 தோசை உண்டாரு. ஸோ நம்ம என்ன அப்படின்னா, நம்ம வண்டியை பார்த்து சில பேர் வந்து கேட்குறாங்க, மோஸ்ட்லி மலையாளிஸ் பார்த்துருக்கோம். பட் அவங்க எப்படின்னா ஃப்ளைட்டில் வந்து அசாம் வந்துட்டு அங்க இருந்து பைக் ரெண்டல் எடுத்து வர்றாங்க. அதனால தெரியாது நமக்கு அவரு எந்த அவங்களுக்கு நம்ம யாருன்னு தெரியும், ஆனா நமக்கு அவங்க யாருன்னு தெரியாது. அதுதான் பிரச்சனை. ஃபர்ஸ்ட் டைம் வந்து கேரளாவோட வண்டி பார்த்துருக்கோம். சரி, பார்க்கும்போது என்ன அங்கேயே ஒரு இவங்க ஸ்டிக்கர் எல்லாம் பார்த்தாச்சு, ஒரு யூடியூபர் அப்படின்ட்டு. பட் நம்ம சேட்டாவோட யூடியூப்னு எனக்கு தெரியாது, மலையாளி இருப்பாங்கன்னு தெரியல. வந்து உள்ள தூங்குறாங்களா அப்படின்ட்டு வெளியே பார்த்தா அந்த இடத்துல ஆத்துல இருந்தாங்க. பார்த்து மீட் பண்ணல, ரொம்ப சந்தோஷம். ஒரு சேனல் ஸ்டார்ட் பண்ணி ஒரு 1.5 இயர்ஸ் ஆயிட்டு, ஒரு 1,10,000 சப்ஸ்கிரைபர். அப்போ இவரை காணா சாதிச்சு நமக்கும் ஒரு சந்தோஷம் உண்டு. கரெக்ட், இத்தனை ദിവസം தூரம் യാത്ര ചെയ്തു വന്നിട്ട് ഇപ്പോഴാണ് നമുക്ക് സംസാരിക്കാൻ ഒരാളെ, അത്യാവശ്യം തമിഴ് ആരെങ്കിലും സംസാരിച്ചേക്ക ഒരാളെ കിട്ടിയപ്പോൾ ഇനി കുറച്ചു നേരം അവരോട് സംസാരിക്കട്ടെ, അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് വീണ്ടും വെച്ച് പിടിക്കാൻ കിടക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം അവരുമായിട്ടൊക്കെ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവർക്ക് ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു 2 ചായയൊക്കെ ഇട്ട് കൊടുത്തു. ചായയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിതിനെ വീണ്ടും യാത്ര മുന്നോട്ട് പോവുകയാണ്. അവരെ കണ്ടതിൽ കുറേ നേരത്തിന് ശേഷം നമുക്ക് നമുക്ക് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഈ ഒരു യാത്രയിലെ 2 ദിവസം കൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ തങ്ങളിൽ മാത്രമേ ഉള്ളൂ, വേറെ ആരുമായിട്ട് നമുക്ക് സംസാരിക്കാനും എടുക്കാനും പറ്റിയില്ല. അന്നേരമാണ് അവർ വന്ന് കയറിയതുകൊണ്ട് ഒരുപാട് നേരം അവരോട് ഒരുപാട് നേരം സംസാരിക്കാണ്ട് അല്ലെങ്കിൽ വെള്ളിയോട്ട് നോക്കി പറയാൻ പറ്റില്ല. അന്നേരം ഇത്ര വെയിൽ പോലും ഇല്ല, ഇരട്ടി പറഞ്ഞില്ലായി. അവരും അതുകൊണ്ട് വന്നതാണ്. അവർ മുകളിൽ അവരെ നാഗാലാൻഡ് വഴി അങ്ങനെ കയറി വന്നവരാണ്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി കണ്ടുമുട്ടി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പുള്ളിക്കാരന് 100K മേളിൽ സബ്സ്ക്രൈബർ ഉള്ള ഒരാളാണ്. പിന്നെ അത് വേറൊരു കാര്യമുണ്ട്, അത്യാവശ്യം കേരളത്തിലുള്ള യൂട്യൂബേഴ്സിനെ മൊത്തം അയാൾക്ക് അറിയാന്നുള്ളതാണ് വേറൊരു കാര്യം. പുള്ളി മിക്കാറുള്ള മലയാള ചാനലിൽ കാണുന്ന ആളാണ്. കുറേ പേരുടെ പേരുകൾ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്നെ, ഇന്ന ചാനലിൻ്റെ അല്ലെങ്കിൽ ഇന്ന മറ്റേ ഇത് ഇന്ന ചാനലല്ലേ എന്നൊക്കെ ഒത്തിരി നേരം അങ്ങോട്ട് സംസാരിച്ചു. നമ്മൾ പോകുന്ന ഒരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, രണ്ട് സൈഡിലും ഇതുപോലെ ഫോറസ്റ്റിൻ്റെ നടുവിക്കോടുള്ള ഒരു റോഡ് തന്നെയാണ്. അപൂർവമായിട്ടൊക്കെ ഇതുപോലെ കുറച്ച് ചെറിയ ചെറിയ വീടുകളുണ്ട് അങ്ങോ ഇങ്ങോ ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, അതുപോലുള്ള വീടുകളാണ്. എനിക്കൂടെ വണ്ടികളെല്ലാം പോവാന്നുണ്ടെങ്കിലേ വണ്ടി ഒതുക്കിയിടാനുള്ള സൗകര്യം ഇവിടെ ചെറുതായിട്ടുണ്ട്, ചില സ്ഥലങ്ങളിലുണ്ട്. അങ്ങനെ അവിടങ്ങളിൽ ഇപ്പൊ സമയമൊന്നും ആയില്ല, ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ചെറിയ കട പോലൊക്കെ വരുന്നതിന് വേണ്ടിയായിരിക്കും. വലിയൊരു പാലൊക്കെ പാലമൊക്കെ ഉണ്ട്. നേരത്തെ അതിന്റെ താഴെ കൂടെയുള്ള മറ്റേ ഇരുമ്പ് പാലമായിരുന്നു, ഇപ്പോഴാണ് നല്ല പാലം പണിഞ്ഞേക്കുന്നത്. ഇറാൻ ഈ നദിയുടെ പേരാണ്, ഇറാങ്ക് നദി. ഇറാങ്ക് നദിക്ക് കുറുകെയുള്ള ഇറാങ്ക് ബ്രിഡ്ജ് അടിപൊളിയാണ്. ഇവിടെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ആ വെട്ടങ്ങളൊക്കെ എന്തുമാത്രം നമ്മുടെ ഗോപ്രയ്ക്കകത്ത് അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റത്തില്ലെങ്കിലും കണ്ണുകൊണ്ട് കാണുമ്പോൾ ഉണ്ടല്ലോ, അടിപൊളി സംഭവമാണ്. കുന്നും മലയും മാത്രമാണ് എങ്കിലും അത് കാണാനൊരു ഭംഗിയുണ്ട്. ഉള്ള കുന്നിൻ ചെരുവുകളും എല്ലാം നമ്മൾ കയറി ഇറങ്ങി ഇവിടെ ചെറിയ ടൗണിലെത്തിയിട്ടുണ്ട്. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു ടൗണാണ്. നമ്മളിവിടെ മുട്ടായി മേടിക്കാനായിട്ട് കയറിയത് കേട്ടോ. ചോക്ലേറ്റ് നെയ്യ മുട്ടായില്ല തോക്കി കറക്കറ സൗണ്ട് കേൾക്കുന്നത്. സുൻപാവിന്റെ കടയിൽ കയറിയ, പക്ഷെ ചോക്ലേറ്റ് ഇല്ല ഇവിടെ, എല്ലാം ഇതിലത്തേ ഉള്ളു. മറ്റേ പക്ഷെ അല്ലെങ്കിൽ പിന്നെ സെന്റർ ഫ്രഷേ ഉള്ളു. സെന്റർ ഫ്രഷ് ശരിയാവത്തില്ല. ചെന്നൈ നെയ്യ കേരളനാട്. നമ്മളിവിടെ മുട്ടായി മേടിക്കാൻ കയറിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാല് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് പുൽക്കുട്ടികളൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെ കാണുന്നവർക്കൊക്കെ കൊടുക്കാന്ന് വെച്ചിട്ടാണ് മേടിക്കാൻ കയറുന്നത്. പക്ഷെ അവര് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള മുട്ടായി ഒന്നും ഇല്ല. അവിടെ ഒരു കട ഉണ്ട്, അവിടെ ചോദിച്ചോ. എവിടെയാ? നമുക്ക് അവിടെ ചോദിക്കാം, അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മേടിക്കും. ഇവിടെ ഈ ഭാഗത്തൊക്കെ ന്യൂ ഇയർ നല്ല രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ട്. മിക്കവാറുള്ളിടത്തൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്ന ഭാഗത്തൊക്കെ ആൾക്കാരിങ്ങനെ ഇതിനുള്ള പരിപാടികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ചെറിയൊരു വീടുകളിൽ ആളിനെയും പേരിനെ ഒന്നും കാണാതെ വന്നതാണ്. ഇവിടെ വന്നപ്പോഴായിട്ട് ആളൊക്കെ കണ്ടത്. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്, കുറേ വീടുകളാണ്. എല്ലാം ഈ ടീഷർട്ട് വെച്ചുള്ള വീടുകളാണ്. അയ്യോ ചോക്ലേറ്റ് ചോട്ടാവാലോയ് നീ ഇവിടുന്ന് ഒരു ചോക്ലേറ്റ് അങ്ങനെ ഉപയോഗിക്കാറില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട് കേട്ടോ. വേറെ ഏതെങ്കിലും ടൈപ്പ് ഉണ്ടോ നമുക്ക്, എന്തെങ്കിലും ചെറിയ ടൈപ്പ് മുട്ടായാലും മേടിക്കാം? ഒന്നുമില്ല. ചോക്ലേറ്റ് കോഴി ചോട്ടാമാലോ. നമ്മളവിടെ കയറിയ കടകളിലൊന്നും ഇതില്ലായിരുന്നു. പിന്നെ ഇപ്പം ഇങ്ങോട്ട് വന്ന് നമ്മൾ വേറൊരു കടലാണ് കയറിയ മുട്ടായ മേടിക്കാൻ വേണ്ടി. ഇപ്പം അവിടുന്ന് അവിടെ മേടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
കിട്ടിയോ? അല്ല ഇവിടെ ഇതായിട്ട് അവര് ഞാൻ ചോദിച്ച ബോക്സ് ആയിട്ട് പുള്ള് തരാന് അവരങ്ങനെ കൊടുക്കത്തില്ല. അവരുടെ കയ്യിൽ അത്രേ ഉള്ളു സാധനം. അതുകൊണ്ട് ഇവിടെ കൊറേ അങ്ങനെ കുറച്ച് മാത്രം വെക്കുന്ന ഇവിടെ ഒരു ചെറിയൊരു എന്തോ പറയുന്നത് ഒരു ചെറിയ നാട്ടിൻപുറമെന്നോ ഒക്കെ പറയാം. അന്നേരം അവിടെ ഒന്നും അത്ര ഹ്യൂജ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ല. കുറേച്ചെ കുറേച്ചെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ഏതായാലും നമുക്ക് ഇത് തന്നെ കിട്ടിയത് വലിയ കാര്യം. ഇത് രണ്ട് സൈസ് നമ്മൾ മുട്ടായി മേടിച്ചിട്ടുണ്ട്. രണ്ട് കടയിൽ നിന്നായിട്ടാ മേടിച്ചത്. ആ മറ്റടുത്ത് ഇത് മാത്രമേ ഉള്ളൂ. കോപ്പിക്കുകയും ഇതൊന്ന് കോക്കനട്ട് എന്ന് പറഞ്ഞ ഒരു ടേസ്റ്റ് ഉള്ള ഒരു സാധനം. അത് ഇവിടുത്തെ അത് നമ്മുടെ അവിടെ കണ്ടിട്ടില്ല. കോക്കനട്ട് എന്ന് പറയുന്ന ഇങ്ങോട്ട് വരുന്ന ഈ ഇപ്പൊ ഇവിടെ ഒക്കെ കൊടുത്തിട്ടൊന്നും കാര്യമല്ല. ഈ നമ്മൾ ആ ഉള്ളിലൂടെ വരുന്ന സമയത്ത് പിള്ളേർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അന്നേരം അങ്ങനെയുള്ള പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ മേടിച്ചത്. എന്തായാലും മുന്നോട്ട് പോട്ട് നോക്കാം നമുക്ക് ആരെയും ഒക്കെ കിട്ടുമെന്ന്. മുട്ടായൊക്കെ മേടിച്ചോണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ടില്ലേ ഇവിടെ ഫുള്ള് ഓറഞ്ചിന്റെ ബഹളമാണ് കേട്ടോ. ഓറഞ്ച് ഓട്ടം കണ്ടോണ്ട് നിർത്തിയ പക്ഷെ ഇവിടെ ആളുകളൊന്നും ഇല്ല കേട്ടോ. ഇതിനകത്ത് ചാടി പറിച്ചു കഴിഞ്ഞാൽ ഇത് ഫുള്ള് മുള്ളുവരിയിട്ട് മുള്ളുവരിയാണ്. ഇതിനകത്ത് ഓറഞ്ച് മാത്രമല്ല ഇവിടെ മാവ് നിൽക്കുന്നുണ്ട് നമ്മുടെ തൊട്ട് മുമ്പിൽ. മാവ് പ്ലാവ് എല്ലാം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ ഒരാളെങ്കിലും കിട്ടിയാണെങ്കിൽ നമുക്ക് അവിടെ ഓറഞ്ച് എടുക്കാമായിരുന്നു. ആരുമില്ല, എത്രണോ നിൽക്കുന്ന നോക്കിയേ. പക്ഷെ നമ്മൾ വേറൊരു കാര്യമുണ്ട്, ഇത് ചാടിയിട്ട് നമ്മൾ അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് ദൂരെ നിന്നിട്ട് ചിലപ്പോൾ മറ്റേ വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇവിടെ ഉള്ളവരുടെ കയ്യിലെല്ലാം മറ്റേ നിങ്ങളുള്ള സാധനമുണ്ട് സുഖമായിരിക്കും തിരിച്ച് അങ്ങനെ കേറുന്ന നോക്കട്ടെ. ഇവിടെ കാണാൻ ആരെങ്കിലും ആരും കാണാൻ ചാൻസ് ഇല്ല. ഇത് കാണിട്ടില്ല ആ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ ആളും പേരും ഒന്നുമില്ല. ആ ഓറഞ്ചിന്റെ അപ്പുറത്തായിട്ട് ഇത് ഇവിടെ കമ്പിളി നാരങ്ങ ആയിപ്പോണ്ട്. ആ കമ്പിളി നാരങ്ങ വലിയ കമ്പിളി നാരങ്ങയൊക്കെ നീപ്പുണ്ട്. നാട് ഇവരിലെല്ലാം നിപ്പുണ്ടല്ലോ. എന്തോ ചെയ്യാൻ ഇവിടെ ഇന്ന് കാണാനേ ഉള്ളു പറഞ്ഞിട്ടുള്ളൂ. വില ചോദിച്ചു കഴിഞ്ഞാൽ ആറെണ്ണത്തിന് നൂറെന്ന് പറയും. നൂറെന്നൊക്കെ നോക്കാം. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്കാണ് ഒതുക്കിയതാ. ഇത് നമുക്ക് വേറെ ഏതെങ്കിലും ഭാഗത്ത് എവിടെയെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മൾ ആ ഓറഞ്ച് തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ വന്ന് വന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചെറിയ ഗേറ്റ് കണ്ടു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഓറഞ്ച് ഫാമിലോട്ട് കയറുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അവിടുത്തെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു വാ ഇതിനകത്തൊക്കെ ചുറ്റി കറങ്ങി കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ഇങ്ങനെ വിളിച്ചോണ്ട് പോകുകയാണ്. അവർ രണ്ടുപേരും മുന്നേ പോയി. ഏ പയ്യ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഈ പുള്ളിയാണ് ഇതിന്റെ ഓണർ. ഫാമിന്റെ പേര് ഓറഞ്ച് മാത്രമല്ല പല സാധനങ്ങളുണ്ട് ഇതിനകത്ത്. നമുക്ക് പോയി കാണാം. ഞങ്ങൾ ഇങ്ങോട്ട് കയറിയപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ഓറഞ്ച് സാമ്പിൾ തന്നെ കേട്ടോ. തിന്ന് നല്ല രുചിയുള്ള നിങ്ങളുടെ കഴിച്ചൊക്കെ എന്ന് പറഞ്ഞു തന്നെ. പിന്നെ ഇവർ ഇവിടെ തന്നെ ഇത് വിൽക്കുന്നുണ്ട്. ഇത് കൊടുക്കുന്നത് 100 രൂപ അല്ലേ? 100 രൂപയാണ് ഒരു കവറിനകത്ത്. ഒരു സഞ്ചിക്ക് 100 രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് അകത്തോട്ട് പോകാം. നമുക്ക് ഓറഞ്ചിൻ്റെ അടുത്തോട്ട് പോകാം. നമ്മളവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കണ്ടില്ലേ. എല്ലാം മുകളിലായിട്ടൊക്കെ നിൽക്കുകയാണ് ഇവിടെ നിൽപ്പുണ്ട്. അവിടെ ഇത് ചെറുതാണെന്ന് വലുത് താഴെ ഉണ്ടെന്ന് വരാൻ അണ്ടാണ്ടല്ലേ. നമ്മളിപ്പോൾ നിൽക്കാണ്ട് കണ്ടോ ഇതാണ് വലിയ ഓറഞ്ച് ആണ് കണ്ടോ. പ്ലീസ് ഗിവ് മീ വൺ ഓറണ്ണേ പറിക്കാന്ന് പറഞ്ഞിട്ടോ. നല്ല നോക്കി ഓറണ്ണേ പറിക്കാം. അതാണ്ടല്ലേ ഓറഞ്ച് പറഞ്ഞിട്ട് നമ്മൾ പറിച്ചു അല്ലാതെ പറിക്കാൻ ഒക്കത്തില്ല. ഇവിടെ അതിലൊക്കെ നമ്മളുടെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ കാണിക്കാം. വലുതാണ് ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങളാണെന്നാ പറയുന്നത്. പുള്ളി പറയുന്നതിന്റെ പകുതിയൊക്കെ എനിക്ക് മനസ്സിലായി, പകുതിയൊന്നും എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അതുപോലെ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ.
പിന്നെ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വാഴ നിപ്പുണ്ട്. പൈനാപ്പിൾ ഉണ്ട്, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കടന്ന് വീണ്ടും മുന്നോട്ട് വന്നോ കേട്ടോ. മുന്നോട്ട് വന്നപ്പോ ഇവിടെ എല്ലാം കണ്ടിട്ടുണ്ടല്ലേ, ലച്ചിപ്പഴം കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ ഇതിന്റെ ഇതൊന്നും പൂത്തിട്ടില്ല. ഇത് ജൂൺ ജൂലൈ, ജൂൺ ജൂലൈ മീന, ജൂൺ ജൂലൈ മേത്ത, ജൂൺ ജൂലൈയിലാണ് ലച്ചി പിടിക്കുന്നതെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഈ പുള്ളിക്കാരൻ്റെയാണ് ഏതാണ്ട് അത്രയും ഏരിയക്കകത്തുള്ള ഒരു ഫാമാണ്. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ആ നല്ലൊരു റിവർ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ അതിനകത്ത് മീൻ കൃഷി ഒക്കെ ഉണ്ട്, മീനിന്റെ പരിപാടികളൊക്കെ ഉണ്ട്. റിവറല്ല ഡാമാണ്, അപ്പൊ അവിടെ മീൻ കൃഷി ഉണ്ട്. നമുക്ക് ഇനി നമ്മുടെ അപ്പുറത്തെ സൈഡിലോട്ട് തന്നെ തിരിച്ചു പോവാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇതിന്റെ വേറൊരു സൈഡിൽ വന്നേക്കുവാണ്. ഇവിടെ ഒരു സാധനമുണ്ട്, നോബാബ് എന്ന് പറയുന്ന സാധനമാണിത്. ഇതെന്തുവാ മനസ്സിലായോ? നമ്മുടെ നാട്ടിലെ കമ്പിളി നാരങ്ങ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഇതിനകത്ത് പിടിച്ചു വെപ്പുണ്ട്. ഓ എ ബി ബേസ് താ कितना पैसा है? ए तो ए तो चिप ही ना है, नॉट नॉट कॉस्टली ही दिस. हां ये तो फॉर जस्ट फॉर ईटिंग फॉर चटनी और ओ ओके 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 आई नो टाइमिंग पास കഴിക്കാം. ടൈമിംഗ് പാസിന് വേണ്ടിട്ട് കഴിക്കുന്ന സാധനമാണ്. പക്ഷെ നമ്മൾ ചിലടത്തൊക്കെ വരുന്നിടത്ത് ഇതിന് നല്ല പൈസ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. अभी तो कोई जगह में है तो कॉस्टली है. हां ए कोई नहीं, ये तो फ्री है ना. आपका लेने से अभी ले ओ हमको करना तो नहीं करना परचोला ना है बोलनेकनद. ओके थैंक यू. हम लोग तो एक लेगा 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 ना നോക്കട ഏതായി ഇത് പറിക്കാൻ പറ്റോ നോക്കട. ഇവിടെ വന്നപ്പോഴത്തേക്ക് ആള് കണ്ട അവരുടെ ആ കൊട്ടയൊക്കെ എടുത്ത് അങ്ങ് തോളേ കെട്ടി കേട്ടോ. വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിലേ ഇത് തന്നെ ഇപ്പൊ നമുക്ക് ഒരു ബാലൻസിന്റെ കുറവുണ്ട്. കാണണ്ടല്ലേ വാഴക്കകത്താണ് ഇവിടെ പൂന്തോട്ടം പൂന്തോട്ടം ഉണ്ടാക്കിയേക്കുന്നത്. നമ്മളിങ്ങോട്ട് നമ്മളിങ്ങോട്ട് നമ്മടുത്ത് പറഞ്ഞു എനിക്ക് ഇവിടെ ഗാർഡൻ ഉണ്ട് വന്ന കാരണം എന്ന് പറഞ്ഞു. ഇവിടെ വേറെ ചേച്ചി ഇപ്പില്ല അവര് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ഇതാണ് ഗാർഡൻ. കൊള്ള ഐഡിയ ഉള്ള നമ്മള് തിരിച്ച് വീണ്ടും ഇതിനു മുമ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് പറഞ്ഞ പോലെ നമ്മളൊരു വയർ ഓറഞ്ച് മേടിച്ചിട്ടുണ്ട്. 100 രൂപയ്ക്കാണ് ചേട്ടൻ തന്നത്. കമ്പിളി നാരങ്ങ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ഇത് ടൈം പാസിന് കഴിക്കാൻ വേണ്ടിട്ട്. ഓക്കെ മുട്ടായ മേടിച്ചു വെച്ചിട്ട് കുറച്ചു നേരം ആ ഇങ്ങനെ പിള്ളേരെയൊക്കെ തിരക്ക് വന്ന് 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 നമ്മൾ ഇപ്പോഴാണ് കണ്ടത്. കണ്ടാ ആ കുഞ്ഞാളുകളാണ് ഇവരെ കാണത്തില്ല, അതുകൊണ്ടാ. ഹാപ്പി ന്യൂ ഇയർ, ഹാപ്പി ന്യൂ ഇയർ നൈ പോലെ. ഓക്കെ അവർക്കൊക്കെ മുട്ടായി കൊടുത്തിട്ടുണ്ട്. അവർക്ക് അറിയത്തില്ല, ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല. കൊച്ചു പിള്ളേരല്ലേ, കുഞ്ഞു പിള്ളേരല്ലേ. അപ്പൊ നമുക്ക് മുന്നോട്ട് പോവാം. ഇനി ഉണ്ടോ ആരെങ്കിലും വരുന്നുണ്ടോ? ഒരു കൊച്ചു കുഞ്ഞ് അവിടുന്ന് ഓടി വരുന്നുണ്ട് കേട്ടോ. ബാക്കി ആ ഒരാളും കൂടി വരുന്നുണ്ട്. ആജാ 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 എന്നാ പിടിച്ച ഞാൻ ഇറങ്ങിക്കൊടുക്കാം. വേണ്ട അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നു, വലിയ പിള്ളേരും വരുന്നുണ്ട്. ആടാ കൊച്ചു വെച്ചോ. അയ്യോ അവൻ മാത്രമേ താങ്ക് യു പറഞ്ഞോളൂ. പോയ് കമോൺ താങ്ക് യു. ആ അവൻ മാത്രമാണ് പറഞ്ഞേ കേട്ടോ, കൊച്ചവന് മാത്രമേ താങ്ക് യു പറഞ്ഞേ. കുറേ പേര് വരുന്നുണ്ട്, ഇവർക്ക് കൂടി നമുക്ക് കൊടുക്കാം. ചിലർ വരുന്നുണ്ട്. അതെ, ആഹാരം വെക്കാൻ സ്ഥലം നോക്കി നോക്കി കുറേ നേരമായി നമ്മളിങ്ങനെ കറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും ഇവിടെ വന്നപ്പം കുറച്ച് സ്ഥലം കിട്ടി. നമ്മളിവിടെ വണ്ടി റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്ത്. ഇനിയും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വിശപ്പായിരുന്നു. അന്നേരം നമ്മളിവിടെ വെച്ചിട്ട് ഫുഡെല്ലാം സമയം 4 മണി ആയിട്ടുണ്ട്. അന്നേരം ഫുഡെല്ലാം റെഡിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇന്ന് പ്രത്യേകതയുണ്ട്, ഞങ്ങൾ ഇല ഒക്കെ ഇവിടുന്ന് വെട്ടി ആ ഇലക്കകത്താണ് ഫുഡ് കഴിക്കുന്നത്. ഞങ്ങളിന്ന് ന്യൂ ഇയർ ആയിട്ട് ഇന്ന് ഇലക്കകത്ത് തന്നെ കഴിക്കാന്ന് വെച്ചത് അതുകൊണ്ട്. അപ്പൊ നമ്മള് ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അവിടുത്തെ കൊച്ചാട്ടം വരുന്നേ കഴിച്ചിട്ടില്ല വളരെ. ഇല്ല ഇവിടൊക്കെ ഇഷ്ടംപോലെ വാഴകൾ എപ്പോഴും വേണ്ടല്ലേ. ഇവിടെ വിട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ എല്ലാം ഫുള്ള് വാഴകളാ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വാഴയിലൊക്കെ ഇവിടെ ഒരു പഞ്ഞമില്ല, നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. വാഴയിലേക്കകത്ത് കുത്തരിച്ചോറൊക്കെ ഉണ്ട്, ഞങ്ങളത് കഴിക്കട്ടെ. കഴിച്ചിട്ട് നമുക്ക് എങ്ങോട്ട് പോകാനെ, എവിടെ പാനും കിട്ടുന്നത്, ഇങ്ങനെ കിടക്കുവോ? ഇനി എവിടെയെങ്കിലും ഒരു പമ്പ് കിട്ടുമോ എന്നുള്ളതാണ്. ഇപ്പൊ നെറ്റ്വർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ കിട്ടുന്നില്ല, അതാണ് ഒന്നാമത്തെ ഒരു പ്രശ്നം.
അപ്പോൾ ഇതൊക്കെ കഴിക്കട്ടെ, കഴിച്ചിട്ട് മുന്നോട്ട് പോകും. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പാത്രമൊക്കെ കഴുകി റെഡിയാക്കി വണ്ടിക്കകത്ത് കയറ്റി വെച്ച് അപ്പോഴത്തേനും കണ്ടില്ലേ ഇരുട്ടായി. പിന്നെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഈ യാത്ര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എവിടെ വരെ എത്തിച്ചെന്ന് നിൽക്കുമോ എന്നൊന്നും അറിയത്തില്ല. നൈറ്റായി, ഒരുമാതിരി ഇരുട്ട് വീണ് തുടങ്ങി. തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, വെളിയിൽ നല്ല തണുപ്പുണ്ട്. ഓരോ കണ്ടില്ലേ രണ്ട് സൈഡിലും നമുക്ക് വണ്ടി എങ്ങും പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതുപോലെ രണ്ട് സൈഡിലും കാടാണ്, അതിൻ്റെ നടുക്കൂടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇനി എവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് വണ്ടി നിർത്താൻ പറ്റുമോ എന്നോ എന്നുള്ളതൊന്നും അറിയത്തില്ല. ഇനി മുന്നോട്ട് പോയാൽ കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ എവിടെ കൊണ്ടുവന്നിട്ട് കിട്ടുമോ എന്തുവാന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന റൂട്ടിലൊന്നും വണ്ടി വളരെ കുറച്ചാണ് കാണുന്നത്, വണ്ടി കാണുന്നില്ലെന്ന് തന്നെ പറയാം. അപൂർവമായിട്ട് അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പോകുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ ഒരു വിശേഷം. നമ്മൾ ഇനിയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യുന്നതിനുള്ളതൊക്കെ. നമുക്ക് എന്തായാലും ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിലേ നമുക്ക് ഇല്ലയോ തീർച്ചയായിട്ടും അതേ പറ്റത്തില്ല. കാരണം ന്യൂ ഇയർ ആണ് ആ ദിവസം. ആ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്, അതായത് നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം ആ മേലിൽ നിന്നോട്ട് കയറി വരുന്ന വഴിക്കെല്ലാം ആൾക്കാർ ശകലം പാർട്ടീസൊക്കെ അടിച്ച് നിപ്പുണ്ട്. എല്ലാവരും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ആ വ്യൂ പോയിന്റിന്റെ അവിടെ പോയിട്ട് നിർത്തി വെള്ളവടിയും കാര്യങ്ങളും ഒക്കെയാണ്. റോഡിലങ്ങനെ കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാ. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടാതെ സൈഡിൽ കാണുന്ന ബെൽ ഐക്കണും കൂടി ഒന്ന് അമർത്തുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. എന്നാ പിന്നെ അങ്ങനെ തന്നെ.